ഫ്രണ്ട്സ്, എൻ്റെ പേര് നെലിൻ വിനോയ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് അമ്മ മനസ്സെന്ന ഒരു ചെറിയ കഥയാണ്. ഒരിക്കൽ ഒരിടത്ത് റാണി എന്നു പേരുള്ള ഒരു സുന്ദരിയായ കോഴിയമ്മ ഉണ്ടായിരുന്നു. കോഴിയമ്മ ഇത്തവണ 6 മുട്ടകൾക്കായിരുന്നു അടയിരുന്നത്. 6 മുട്ടകളും വിരിഞ്ഞു. അവരെല്ലാം അമ്മയെ പോലെ തന്നെ ഭംഗിയുള്ള കുഞ്ഞുങ്ങളായിരുന്നു. അവർ പതുക്കെ പതുക്കെ വളർന്ന് സ്വന്തമായി ചിക്കി ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ഒരു ദിവസം അപ്പുറത്തെ മാവിൻ കൊമ്പിൽ ഒരു പരുന്ത് റാണിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ്റെ പേര് ചെമ്പൻ എന്നായിരുന്നു. അവൻ തൻ്റെ കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കാൻ തക്കം നോക്കിയിരിക്കുകയായിരുന്നു. 6 കുഞ്ഞുങ്ങളിൽ ഒരാൾ ഭയങ്കര കുറുമ്പനായിരുന്നു. അവൻ തൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞു, നമുക്ക് പറമ്പിൻ്റെ അറ്റത്ത് ചിക്കി ചികയാൻ പോവാം. ഇത് കേട്ട റാണിയമ്മയ്ക്ക് ഭയങ്കര പേടിയും സങ്കടവും തോന്നി. റാണിയമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഉപായം കണ്ടെത്താൻ തല പുകഞ്ഞ് ആലോചിച്ചു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കൂടിൻ്റെ അടിയിൽ കട്ട പിടിച്ച പഞ്ഞിക്കഷ്ണം കണ്ടു. ഒറ്റ നോട്ടത്തിൽ കോഴിക്കുഞ്ഞാണെന്നേ തോന്നിക്കുകയുള്ളൂ. അതിനുശേഷം റാണിയമ്മ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ആരും കൂടിനു വെളിയിൽ ഇറങ്ങരുത്. അത് പറഞ്ഞിട്ട് റാണിയമ്മ പഞ്ഞിയെടുത്ത് വിരിച്ചിട്ടിരുന്ന നെല്ലിനടുത്ത് കൊണ്ടുപോയിട്ടു. അതിനടുത്ത് റാണിയമ്മ നെല്ല് കൊത്തി തിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ റാണി പതുക്കെ നടന്ന് കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു, ഇനി ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ചെമ്പൻ പന്ത് വേഗത്തിൽ പറന്നു വന്ന് പഞ്ഞിക്കട്ട കോഴിക്കുഞ്ഞാണെന്ന് വിചാരിച്ച് റാഞ്ചി എടുത്തുകൊണ്ടു. അതിനുശേഷം മരക്കൊമ്പിലിരുന്ന് ആ പഞ്ഞി കീറി നോക്കി. റാണിയമ്മ തന്നെ പറ്റിച്ചതാണെന്ന് മനസ്സിലായ പരുന്തിന് ഭയങ്കര ദേഷ്യം വന്നു. ഇത് കണ്ട റാണിയുടെ മക്കൾക്ക് ഭയങ്കര പേടിയും ഭയവും തോന്നി. അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ഇത് നിങ്ങളാണെന്ന് കരുതിയാണ് പരുന്ത് പഞ്ഞിക്കട്ട റാഞ്ചെടുത്ത് കൊണ്ടുപോയത്. അമ്മയുടെ കരച്ചിൽ കണ്ട് കുറുമ്പനാണ് ഭയങ്കര സങ്കടം തോന്നിയത്. കുറുമ്പൻ അമ്മയെ കെട്ടിപ്പിടിച്ചു കൊണ്ട് പറഞ്ഞു, അമ്മേ കരയല്ലേ, ഞാൻ ഇനി ഒരിക്കലും എനിക്ക് ഒറ്റയ്ക്ക് ചിക്കി ചെയ്യാൻ പോകണമെന്ന് പറയില്ല. അമ്മ പറയുന്നതനുസരിച്ച് ജീവിച്ചു കൊള്ളാം. കൂട്ടുകാരി, ഇതിൻ്റെ ഗുണപാഠം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതൊരമ്മയ്ക്കും തൻ്റെ പ്രാണനേക്കാൾ വലുത് തൻ്റെ മക്കൾ തന്നെയാണ്. താങ്ക് യു.